ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിലുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിലും അയക്കുക. വീഡിയോയും ഡീറ്റെയിലും അയക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അല്ലാതെ വീഡിയോ മാത്രം അയച്ചു തന്നിട്ട് പോകരുത്, ഡീറ്റെയിലും കൂടെ അയക്കാനായിട്ട് ശ്രമിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ. അതോടൊപ്പം തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ മാത്രമാണ് ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോസും ഡീറ്റെയിലും വാട്സപ്പ് ചെയ്യാവുന്നതാണ്. കോൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം കോളേജിൽ ക്ലാസ്സൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കോളേജിൽ ക്ലാസ്സിൽ ഇന്ന് നമുക്ക് മൊബൈൽ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കോൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോയിലോട്ട് ഇടാം. ആദ്യമായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് വെച്ചൂർ കഫാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് 7 മാസം ഏജ് ആയിട്ടുള്ളത്. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. ഇതിൻ്റെ കോഡ് നമ്പർ 1 ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റും ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പഗ്ഗും സ്പിറ്റ്സും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പപ്പിയാണ് വന്നിട്ടുള്ളത്. 6000 രൂപയാണ് ഈ മെയിൽ പപ്പിക്ക് അവർ റേറ്റ് ചൂസ് ചെയ്യുന്ന. സ്ഥലം വരുന്നത് മലപ്പുറം തിരൂരാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ടെടുക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കോഡ് നമ്പർ 2. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 3 മാസം ഏജ് ആയിട്ടുള്ള ഒരു ക്രോസ് പപ്പിയാണ് വന്നിട്ടുള്ളത്. 6000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോഡ് നമ്പർ 2 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ബൾക്ക് സെയിലിൽ വന്നിട്ടുള്ള കുറേയധികം പ്രാവുകളാണ്. ഇതിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ള നാടൻ പ്രാവുകൾ, ഹോമർ, മുഖി, ബർപ്പൻ, അങ്ങനെ ഒരുപാട് പ്രാവുകൾ കാണാനായിട്ട് സാധിക്കും. ഇത് ഹോൾസെയിലായിട്ട് കൊടുക്കാനായിട്ടുള്ളതാണ്. പേറാക്കി വേണമെങ്കിൽ അല്ലാതെ അവർ റേറ്റ് പറയുന്നതായിരിക്കും. ഇത് ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കാനായിട്ട് താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബൂട്ടുള്ളതുകൊണ്ട് ബൂട്ടില്ലാത്ത അങ്ങനെ ഒരുപാട് പ്രാവുകളെ നമുക്ക് ഇതിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ടെടുക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കോഡ് നമ്പർ 3. താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൽ തന്നെ നമുക്ക് 100 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് പ്രാവുകൾ തന്നെ നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 3 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കേജും ലവ് ബേഡ്സും കൂടെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ കേജും ലവ് ബേഡ്സ് എല്ലാം കൂടെ സെറ്റായിട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുകയാണ് അവർ. 9500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഡ് നമ്പർ 4. ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 4 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഫാൻറ്റെയിൽസാണ് വന്നിട്ടുള്ളത്. ഈ ഫാൻറ്റെയിലിൻ്റെ അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത് 2700 രൂപയാണ്. ഈ ഫാൻറ്റെയിൽസിന് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 3 പീസാണ് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് നമ്മൾ നേരത്തെ 2 പീസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതും കൂടെ കൂട്ടിയാണ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 2700 രൂപയാണ് ഇതിനൊക്കെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതോടൊപ്പം തന്നെ ഇത് എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. സിറാസ്, ഹോമർ, മുഖിയൊക്കെ വെച്ചിട്ട് എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ബൾക്ക് സെയിലിന് വന്നിട്ടുള്ള പ്രാവുകളാണ്. ടോട്ടൽ 11 പീസ് പ്രാവുകൾ കൊടുക്കാനായിട്ടുണ്ട്. സിറാസ്, നാടൻ, അങ്ങനെ പ്രാവുകളാണ് കൊടുക്കാനായിട്ടുള്ളത്. ടോട്ടൽ 2000 രൂപയാണ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 6. ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ അതിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. 11 പീസാണ് കൊടുക്കാനായിട്ടുള്ളത്. 11 പീസിനും കൂടെ 2000 രൂപയാണ് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് മാത്രം കോൺടാക്ട് ചെയ്യാം. കോഡ് നമ്പർ 6 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് അമേരിക്കൻ ഫാൻറ്റെയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 1000 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഡ് നമ്പർ 6. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ഫാൻറ്റെയിൽസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നേരിട്ട് പോയി കണ്ട് മാത്രം ഏത് പെറ്റ്സോ ബേഡ്സോ നമ്മുടെ ചാനൽ വഴിയിട്ട് കാണുകയാണെങ്കിൽ എടുക്കാനായിട്ട് ശ്രമിക്കുക. ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ സ്വന്തം റിസ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങാം. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള ആഫ്രിക്കൻ ലവ് ബേഡാണ്. 1500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്ന. സ്ഥലം തിരുവനന്തപുരം കിളിമാനൂരാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് കിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1800 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. നല്ല സൈസും നല്ല സ്റ്റാൻഡിങ് ഒക്കെയുള്ള നല്ല കിടിലം ബേഡാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 1800 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം തിരുവനന്തപുരം കിളിമാനൂരാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. കോഡ് നമ്പർ 7 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്
ബേഡ്സാണ് വന്നിട്ടുള്ളത്. ഈ ബഡ്ജസിന് അവർ റേറ്റ് ആയിട്ട് ചൂസ് ചെയ്യുന്നത് 500 രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് സാറ്റിയാണ്. സാറ്റി പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 600 രൂപയാണ്. ഫീമെയിൽ ബേഡ്സാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോയാണ് ഡെയിലി 7 മണിക്കൊക്കെ നമ്മുടെ ചാനൽ വഴിയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കാണാവുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്ന് വീഡിയോ ഇടാനായിട്ടുള്ളൊരു പ്രചോദനം കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. ഇതിൻ്റെ കോഡ് നമ്പർ 7 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കുറേയധികം ബേഡ്സ് വെറൈറ്റീസൊക്കെയാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പ്രാവ് തന്നെയാണ്. 700 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 8 ഡിസ്ക്രിപ്ഷനിലെ നമ്പർ എടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് 5 പ്രാവാണ് വന്നിട്ടുള്ളത്. 5 പ്രാവിനും കൂടെ 400 രൂപയാണ് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്ഥലം മലപ്പുറം ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഡ് നമ്പർ 8 ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. മലപ്പുറം ആര്യങ്കോടാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ലാഹോർ മെയിൽ ബേഡാണ് വന്നിട്ടുള്ളത്. 500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് കൊല്ലം കൊട്ടാരക്കരയാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഡ് നമ്പർ 9 ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 500 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് ബ്രീഡിംഗ് പെയറായിട്ടുള്ള ഗ്രാസാണ് വന്നിട്ടുള്ളത്. 2000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. ഇത് മാത്രമല്ല വേറെയും കൊടുക്കാനായിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളതും 2000 രൂപയ്ക്ക് വന്നിട്ടുള്ള ബ്രീഡിംഗ് പെയറായിട്ടുള്ള സിറാസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കൊല്ലം ജില്ലയിലാണ് സ്ഥലം വരുന്നത്. കൊല്ലം കൊട്ടാരക്കരയാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. കോഡ് നമ്പർ 9 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുണൂർ വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. പൈനാപ്പിൾ കുണൂറും ഗ്രീൻ ചിക്ക് കുണൂറുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 5600 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്നത്. DNA അവൈലബിൾ ആണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് പോയി കണ്ടാലും എടുക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. കോഡ് നമ്പർ 10 സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ് സ്ഥലം വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ബേഡ്സ് കൊടുക്കാനായിട്ടുണ്ട്. അതിൽ 2-3 ബേഡ്സ് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് യെല്ലോ സൈഡും ഗ്രീൻ ചിക്കും കൂടെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 5600 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്നത്. DNA അവൈലബിൾ ആണ്. അതിൻ്റെ വീഡിയോയും ഡീറ്റെയിലും അവരെടുത്ത് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 10 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് എടുക്കാനായിട്ട് ശ്രമിക്കാം. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഏത് പെറ്റ്സോ ബേഡ്സോ എടുത്താലും സ്വന്തം റിസ്കിൽ എടുക്കാനായിട്ട് ശ്രമിക്കുക. താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതിൻ്റെ കോഡ് നമ്പർ 10. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള പൊമേറിയൻ പപ്പീസ് ക്രോസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സെയിലിനുള്ളതാണ്. ഫ്രീ അഡോപ്ഷനാണ് കേട്ടോ. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്റ്റിങ്കരയാണ് സ്ഥലം വരുന്നത്. ഫ്രീ ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഫ്രീ അഡോപ്ഷനാണ്. ഇതിനെ കൊണ്ടുപോയി നന്നായിട്ട് വളർത്താൻ പറ്റുന്നുള്ളവർക്ക് പോയി കൊണ്ടുപോയി നന്നായിട്ട് തന്നെ വളർത്താവുന്നതാണ്. കോഡ് നമ്പർ 11 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം തിരുവനന്തപുരം നെയ്റ്റിങ്കരയാണ് സ്ഥലം വരുന്നത്. 2 ഫീമെയിൽ പപ്പിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പ്ലാറ്റിനം ഡംബോയർ ഗപ്പിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പെയർ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 100 രൂപയാണ്. ഹോൾസെയിലാണെങ്കിൽ 80 രൂപ വെച്ചിട്ട് പെയറാക്കി അവർ തരുന്നതായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാടാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. കോഡ് നമ്പർ 12 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഡാഷ് പപ്പിയാണ് വന്നിട്ടുള്ളത്. പപ്പിയും മദറും കൊടുക്കാനായിട്ടുള്ളതാണ്. ഇതിൻ്റെ പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 1200 രൂപയും മദറിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 3000 രൂപയാണ് റേറ്റ് ആയിട്ട് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ. കോഡ് നമ്പർ 13 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിലുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ ചാനൽ വഴിയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫസ്റ്റ് ഇൻട്രോയിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽ വായിക്കുക. കോൾ ചെയ്യാതെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കില്ലേ. അപ്പോൾ നമുക്കിത് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരെ നമ്മുടെ തിരുവനന്തപുരത്തേക്ക് ഇട്ടോ. കോഡ് നമ്പർ 13 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് സ്റ്റുഡിയോയാണ് ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്ന് വീഡിയോ ഇടാനായിട്ടുള്ള ഒരു പ്രചോദനം കിട്ടുകയുള്ളൂ. അപ്പോൾ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. ഇനി അടുത്തൊരു കിടിലൻ സെയിൽ പോസ്റ്റ് സ്റ്റുഡിയോ വരുന്നവരെ ഗുഡ് ബൈ.